ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഓം സം സരസ്വത്യൈ നമ. ഓം. ചെറുശ്ശേരി നമ്പൂതിരിയുടെ കൃഷ്ണഗാഥ രണ്ടാം ദിവസം. കൃഷ്ണോൽപത്തി. ഓ പാവനയായോരു ദേവകീ ദേവിക്കു നോവു തുടങ്ങിയതു മെല്ലെ മെല്ലെ. വേദന വേറിട്ടു മേദിനി ദേവിക്കു മേനിയിൽ നോവു കുറഞ്ഞതപ്പോൾ. ചൊൽക്കണ്ണി തന്നീലെ ദീർഘങ്ങളായുള്ള ശൂൽക്കാരജാലവുമുണ്ടായപ്പോൾ. മൂർഖരെ തിണ്ണം ചുമന്നുള്ള നന്ദനു ശൂൽക്കാരമീശൽ വളർന്നു തായി. ചീർത്തു ഈറ്റുനോവാണ്ടവൾ ആർത്തയായേറ്റവും മേവും നേരം. ഇന്ദ്രദിഗംഗന ചന്ദ്രനായുള്ളോരു നന്ദനൻ തന്നെയും പെറ്റാളപ്പോൾ. അമ്പരമായുള്ളോരങ്കണം തന്നീലെ ഡിംഘണം ചെയ്തവൻ നിന്ന നേരം. കോമളയായോരു രുക്മിണി തന്നൂടെ വാർമുല തന്നീലലങ്കരിപ്പാൻ. ദേവകിയായോരു കൽപ്പകവല്ലിമേൽ മേവി നിന്നിടുന്ന ദിവ്യരത്നം. ഭൂതലം തന്നീലങ്ങായതു കാണായി പൂതനായുള്ളോരു താതന്നപ്പോൾ. കാർമുകിൽ മാലകൾ കാൽ പിടിച്ചിടുന്നു കാന്തിയെ പൂണ്ടോരു മെയ്യുമായി. രമ്യമായുള്ളോരു മൗലിയിൽ ചേർന്നുണ്ടു പൊന്മയമായോരു നന്മകൂട്ടം. കാർമുകിൽ മാലയിൽ പാതി മറഞ്ഞോരു വാർമതി പൈതൽ താനെന്ന പോലെ. കുന്തളജാലം കൊണ്ടഞ്ചിതമാകയാൽ ചന്തത്തെ കോലുന്ന ഫലവുമായി. കമ്പത്തെ കൊണ്ടേ ഈ പാരിടം തന്നൂടെ സംഭവൻ തന്നെയും പാലനവും. ഇല്ലായ്മ തന്നെയും ആചരിച്ചിടുവാൻ കല്യത കോലുന്ന ചില്ലിയുമായി. പങ്കജൻ തന്നൂടെ ഉന്മേഷം തന്നെയും സങ്കോചം തന്നെയും ചെയ്യിപ്പാനായി. ദാക്ഷിണ്യം പൂണ്ടുള്ള വീക്ഷണദ്വന്ദ്വത്തിൽ വീക്ഷണം കൊണ്ടുള്ള കാന്തിയുമായി. ഭംഗിയെ പൂണ്ടോരു പൈങ്കിളിച്ചുണ്ടോടു സംഘത്തെ കോലുന്ന നാസികയും. മണ്ഡനമായുള്ള കുണ്ടലകാന്തിയാൽ മണ്ഡിതമായുള്ള ഗണ്ഡവുമായി. കുന്തത്തിൽ പൂവേയും ചന്ദ്രിക തന്നെയും നിന്ദിച്ചു നിന്നോരു മന്ദഹാസം. കമ്രമായുള്ളോരു കമ്പുതൻ കാന്തിയെ കണ്ടിച്ചു മണ്ടിക്കും കണ്ഠകാണ്ഡം. ചക്രം തുടങ്ങിയുള്ള യുദ്ധമോരോന്നേ നൽക്കരം നാലിലുമുണ്ടു താനും. ശ്രീവത്സകാന്തിയും കൗസ്തുഭഭംഗിയും നേരൊത്തു തങ്ങളിൽ കൂടുകയാൽ. കാളിന്തി നീരോടു മേളിച്ചുമേവുന്ന പാലാഴിത്തു വെള്ളം തന്നിൽ ചെമ്മേ മുങ്ങി നിന്നിടുന്നോരഞ്ജനാവേദി എന്നിങ്ങനെ തോന്നുമമ്മാറു കണ്ടാൽ. എണ്ണമറ്റിയിടുന്നോ രണ്ട് കടാഹങ്ങൾ കന്യൂനമായോരു ഭാജനമായി. മേവി നിന്നിടുന്ന നല്ലുദരത്തെ ഞാൻ ഏവമെന്നെങ്ങനെ ചൊല്ലിക്കൂടൂ. മഞ്ഞൾ പിഴിഞ്ഞോരു കൂറയെ പൂണ്ടിട്ടു മഞ്ജുളമായോരു മധ്യദേശം. ഊരുക്കൾ ജാനുക്കൾ ജംഘകൾ എന്നിവ
ചാരുക്കളെന്നേ ഞാൻ ചൊല്ലവല്ലോ. തിങ്കൾ തൻ കാന്തിക്കു ശങ്കയെ തന്നുള്ളിലങ്കുരിപ്പിക്കുമത്തുനാഖങ്ങൾ അങ്കുലിയായ ദലങ്ങളെ കാണുമ്പോൾ പങ്കജമത്രേയപാദയുഗ്മം ഉള്ളങ്കാൽ തന്നൂടെ മാർത്തവം ചിന്തിക്കിൽ കല്ലെന്നെ തോന്നുമപ്പല്ലവത്തെ ഖേദങ്ങൾ പോക്കുന്ന വേദങ്ങൾ നാലിനും കാതലായി മേവുന്ന നാഥനപ്പോൾ മംഗലം നൽകുവാൻ മാലോകർക്കായി കൊണ്ടിങ്ങനെ പോന്നു പിറന്ന നേരം വിസ്മിതനായുള്ളോരാനകദുന്ദുഭി വിഷ്ണുവെന്നിങ്ങനെ നണ്ണി നേരെ വാക്കുകൊണ്ടേറ്റവും വാഴ്ത്തി നിന്നിടിനാൻ വായ്പോടു കുമ്പിട്ടു കൂപ്പി നന്നായി കേവലൻ തന്നെ തൻ പുത്രനായി കണ്ടോരു ദേവകീ ദേവിയുമവണ്ണമേ ഉത്തമമായൊരു ഭക്തിയെ പൂണ്ടവർ ചിത്തം തെളിഞ്ഞു പൂകണ്ണ നേരം നാഥനായുള്ളവൻ പ്രീതനായി ചൊല്ലിനാൻ താതനോടായിട്ടും മാതാവോടും പണ്ടുമെന്നിങ്ങൾക്കു സൂനുവായി മേവീനേൻ 2 ജന്മങ്ങളിലിങ്ങനെ ഞാൻ നിങ്ങൾക്കിന്നെന്നിലെ ഭക്തിയെ കണ്ടിട്ടു നിങ്ങളിലുള്ളൊരു കാരുണ്യത്താൽ ഇങ്ങനെയുള്ളൊരു രൂപത്തെ കാട്ടി ഞാൻ നിങ്ങൾക്കു സന്തതം ചിന്തിപ്പാനായി ബന്ധത്തെ പോക്കുന്നോരെന്നുടെ ദേഹത്തെ സന്തതം ചിന്തിച്ചിരുന്നു കൊണ്ടാൽ പാപങ്ങൾ വേരറ്റു പൂതന്മാരായി വന്നൻ പാദങ്ങൾ തന്നോടു കൂടും നിങ്ങൾ ഇന്നിലം തന്നിൽ നിന്നെന്നെയും കൊണ്ടുപോയി നന്ദന്റെ മന്ദിരം തന്നിലാക്കി ചാരത്തു കാണുന്ന ദാരിക തന്നെയും പാരാതെ കൊണ്ടിങ്ങു പോന്നു കൊൾവൂ മംഗലനായോരു പങ്കജലോചനൻ ഇങ്ങനെ ചൊന്നവരോടു പിന്നെ താതനും മാതാവും നോക്കി നിന്നിടവേ പൈതലായി മേവീനാൻ കൈതവത്താൽ വിസ്മയം പൂണ്ടുള്ളോരച്ഛനും അമ്മയ്ക്കും വിഷ്ണുവെന്നുണ്ടായ ബോധമപ്പോൾ എന്നുടെ പൈതലെന്നിങ്ങനെയുള്ളൊരു നിർണയമായി ചമഞ്ഞുകൂടി ഓമനച്ചുണ്ടു പീളുക്കി നിന്നിടുന്നോരോമന പൈതൽ താൻ പൈതൂടർന്നു അമ്മിഞ്ഞിതാരായിന്നെന്തിനിക്കമ്മ എന്നമ്മയെ നോക്കി മായങ്ങും നേരം ധന്യയായുള്ള യശോദ തൻ പുത്രിയായി മന്നിടം പൂകിനാൾ മായ താനും കംസനെ പേടിച്ചുള്ള അനകദുന്ദുഭി പൈതലെ തന്നൂടെ കയ്യിലാക്കി അമ്പാടി തന്നിലെ പോപതിനായി കൊണ്ടമ്പോടു ചാലെ നടന്ന നേരം തങ്ങളെ തന്നെ തുറന്നതു കാണായി ചങ്ങല പൂണ്ടുള്ള വാതിലെല്ലാം വ്യഗ്രവും കൈവിട്ടു ദുർഗവും പിന്നിട്ടു നിർഗമിച്ചങ്ങവൻ നിന്ന നേരം എന്നൂടെ കാന്തിയെ കക്കൂമി പൈതലെ ഖിന്നനാക്കേണമിന്നെന്ന പോലെ പാഴിടി പൂണുമക്കാർ മൂകിൽ വന്നിട്ടു പാഴ്മഴ തൂകിത്തുടങ്ങിയതപ്പോൾ എന്നതു കണ്ടോരു പന്നകനായകൻ തന്നൂടെ യാനന ജാലകത്തെ ഒക്കവേ ചാലപ്പാരത്തി നിന്നങ്ങനെ
നൽകൂടയാക്കി നടന്നു മീതേ. അമ്മഴ തന്നെ തടുത്തു നിന്നിടിനാൻ വെണ്മയെ പൂണ്ടുള്ളോരെന്നു ന്യായം. ആനകദുന്ദുഭി തന്നൂടെ ചേണേഴും പാണിയായുള്ളൊരു യാനമേറി വാരുറ്റു നിന്നൊരു വാരിതനാദമാം ഭേരി തന്നാദവും പൂരിച്ചെങ്ങും. വങ്കനി വാണ്ടൊരു പന്നഗനാഥനാം വെൺകൂട തന്നെയും ചൂടി നന്നായി ശമ്പയായുള്ളൊരു ദീപവും സമ്പാദിച്ചമ്പാടി മുന്നിട്ടു പോവതിനായി. കൈതവമാണ്ടു നൽപൈതലായി മേവുമക്കൈടഭ വൈരി താൻ ചെല്ലും നേരം മേളം കലർന്നൊരു കാളിമ പൂണ്ടു ഓളങ്ങളാമക്കാളിന്തിനി താൻ. നൽവഴി നന്നായി നൽകി നിന്നിടിനാൾ നല്ലവർക്കങ്ങനെ തോന്നി ന്യായം. പാദങ്ങൾ പോലും നനഞ്ഞു നിന്നിടാതെ പാഴ്പറമ്പേറി നടക്കും പോലെ ആനന്ദം പൂണ്ടുള്ളോരാനകദുന്ദുഭി കാളിന്തി തന്നെയും പിന്നിട്ടപ്പോൾ അംഭോജലോചനൻ തന്നെയും പൂണ്ടുകൊണ്ടമ്പാടി തന്നിലും ചെന്നു പുക്കാൻ. ചെന്നൊരു നേരത്തു സുന്ദരിയായൊരു നന്ദവിലാസിനി തന്നെ കണ്ടാൻ. സൂതി കൊണ്ടുണ്ടായ മോഹത്തെ പൂണ്ടിട്ടു ഭൂതലം തന്നിൽ കിടന്നതപ്പോൾ മറ്റുള്ളോരെല്ലാരും നിദ്രയും പൂണ്ടിട്ടു ചുറ്റും കിടന്നതും കണ്ടാൻ. പിന്നെ നന്ദവിലാസിനി തന്നൂടെ ചാരത്തു നല്ലൊരു പെൺപിള്ള തന്നെ കണ്ടാൻ. ബാലകന്മാരെ കൊണ്ടാനകദുന്ദുഭി വാണിഭം ചെയ്യുന്നോനെന്ന പോലെ തന്നൂടെ പൈതലെ കൊണ്ടു ചെന്നങ്ങവൾ തന്നൂടെ ചാരത്തു ചേർത്തു. പിന്നെ പെൺപിള്ള തന്നെയും മെല്ലവേ കൊണ്ടുപോന്നമ്പാടി തന്നെയും പിന്നിട്ടുടൻ ഖിന്നത കൂടാതെ തന്നൂടെ ഗേഹത്തിൽ വന്നു നിന്നിടിനാൻ അന്നു തന്നെ. അമ്പോടു പിന്നെ യദ്ദേവകി ചാരത്തു പെൺപിള്ള തന്നെയും ചേർത്തു ചെമ്മേ. കഞ്ചനെ പേടിച്ചു മുന്നെപ്പോലെ ചെന്ന ചങ്ങല തന്നെയും പൂണ്ടുകൊണ്ടാൻ. ദേവകി തന്നൂടെ ചാരത്തു ചേരുമക്കേവലയായൊരു ദേവിയപ്പോൾ മാറ്റോലിക്കൊള്ളുമാറീറ്റില്ലം തന്നിൽ നിന്നേറ്റം കരഞ്ഞു നിന്നാൾ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ദേവി നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഞെട്ടിയുണർന്നുള്ള കംസനിയോഗികൾ പെട്ടെന്നു ചെന്നങ്ങു ചൊന്നാരപ്പോൾ വാളുമായി ചെഞ്ചമ്മേ വന്നു നിന്നിടിനാൻ കാലനു നേരായ കംസനപ്പോൾ. കണ്ടൊരു നേരത്തു പണ്ടേതിലേറ്റവും ഇണ്ടലും പൂണ്ടു വിറച്ചു പാരം. കംസനോടന്നേരം മെല്ലവേ ചൊല്ലിനാൾ കാതരയായൊരു ദേവകി താൻ. പാമ്പെന്നു ചിന്തിച്ചു ശങ്കിച്ചു നിന്നതോ പാശമായല്ലോ താൻ വന്നുകൂടി. പാപങ്ങളിന്നും നീയാചരിച്ചിടാതെ പാരാതെ പോകെങ്കിലെന്നേ വേണ്ടു. എന്നൂടെ ശോകത്തിൽ കാരണമാക്കൊല്ല ഇന്നിനി എൻ പൈതൽ തന്നെ ഇപ്പോൾ. ഒന്നു രണ്ടല്ലല്ലോ മുന്നം നീ എന്നൂടെ നന്ദനന്മാരെ കൊലപ്പെടുത്തു. ഒന്നല്ല യാതൊരു പെൺപിള്ള തന്നെ നീ ഇന്നെനിക്കായി വഴങ്ങേണമേ. ഇങ്ങനെ ചൊന്നു കന്യക തന്നെയും പൊങ്ങി നിന്നിടുന്ന ശോകത്താലേ
മാറോടു ചേർത്തങ്ങു പൂണ്ടുകൊണ്ടിടിനാൻ മാപാപി വന്നു തോടാത്ത വണ്ണം. സോദരി തന്നൂടെ രോദനം കേട്ടിട്ടു രോഷിതനായൊരു കംസനപ്പോൾ ഓടിയണഞ്ഞു വലിച്ചു കൊണ്ടിടിനാൻ ഓമലയായി മേവും അപ്പൈതൽ തന്നെ. പാദം പിടിച്ചുവൻ പാറമേൽ തല്ലുവാൻ പാരം ചുഴറ്റി നിന്നോങ്ങും നേരം. കീഴ്പ്പെട്ടു തല്ലുവാനോങ്ങിയെന്ന നേരത്തു മേൽപ്പെട്ടു പോയതെ കണ്ടു പിന്നെ. ഈർഷ്യയും പൂണ്ടവൻ നോക്കിനാനെന്നപ്പോൾ ഈശ്വരിയാമവൾ തന്നെ നേരെ. അമ്പരം തന്നിലെ ലംബിതയായി നിന്നംബിക തന്നെയും കാണായപ്പോൾ നേത്രങ്ങൾക്കേതുമേ നോക്കരുതാതൊരു ദീപ്തിയെ പൂണ്ടോരു മെയ്യുമായി. ദേവി തന്മെയ്യുടെ ലാവണ്യം ചൊൽവാനിന്നാവിന്നു വൈഭവം വന്നുകൂടാ. പുഞ്ചായൽ തന്നൂടെ കാന്തിയെ ചൊല്ലുവാൻ വാഞ്ഛയുണ്ടാകുന്നു കാൺകേനിക്കോ. തുല്യതയില്ലാതെ തുല്യത ചൊല്ലുമ്പോൾ വല്ലായ്മ എന്നതും വന്നുകൂടും. കണ്ടിയെന്നിങ്ങനെ കൊണ്ടാടിച്ചൊൽകിലോ കൊണ്ടൽ ഇണ്ടലുണ്ടാം. അല്ലെന്നു ചൊൽകിലോ നീലത്തഴകൾ വന്നല്ലല്ല എന്നങ്ങു പേശിക്കൊള്ളും. മറ്റൊന്നു ചൊൽകിൽ മാനം കൂലഞ്ഞിടുമ കുറ്റമറ്റിടും പാനം കൂലയ്ക്കും. എന്നതു മൂലക്കൂന്തലെ വാഴ്ത്താതെ മന്ദനായി നിന്നു മടങ്ങുന്നേൻ ഞാൻ. അന്ധത കൊണ്ടിനി ചന്തമാടിടുമ കുന്തളം വാഴ്ത്തുവാൻ ചിന്തിക്കുന്നേൻ. ചായലായുള്ളൊരു നായിക താൻ പെറ്റ ചാപലം പൂണ്ടുള്ള ബാലകന്മാർ നെറ്റിയായുള്ളൊരു മുറ്റത്തിലാമാറു മുറ്റത്തെ മിണ്ണുള്ള നീലയല്ലോ. ചിന്തിന കാന്തി കലർന്നു നിന്നിടുമ കുന്തളമായിട്ടു കണ്ടതിപ്പോൾ. മൗലിയിലുള്ളൊരു വാർതിങ്കൾ തന്നൂടൽ പാതി തെളിഞ്ഞിങ്ങു വീണ നേരം. ചില്ലി തടഞ്ഞിട്ടു വീഴരുതായികയാൽ മെല്ലവേ തങ്ങിയുറച്ചു തന്നെ. കാണുന്നോർ കണ്ണിനു തോന്നുമാറുള്ളൊരു കാന്തിയെ പൂണ്ടൊന്ന തൂനെറ്റി താൻ. ആനനം തന്നോടു നേരൊത്തു പോരുവാൻ മാനിച്ചു തിങ്കളും പങ്കജവും ഒക്കവേ ചെന്നു പിണങ്ങിന നേരം കണ്ടക്ഷണമാനന ലക്ഷ്മി നേരെ. തിങ്കളെ നീതിന്മേലെ നിന്നുകൊൾ പങ്കജമേയി തിങ്കളെ നീതിന്മീതലെ നിന്നുകൊൾ പങ്കജമേയിതിൻ താഴെ നീയും എന്നങ്ങു ചൊന്നൊരു സീമയിട്ടിടിനാൾ. എന്നതു ചില്ലിയായി കണ്ടതിപ്പോൾ. ചില്ലികളായുള്ള കല്ലോലം തങ്കീഴെ മെല്ലവേ ചെന്നു കളിക്കയാലേ ആനന്ദമാളുമ കണ്ണീണ തന്നെയോ മീനങ്ങളെന്നല്ലോ ചൊല്ലേണ്ടുന്നു. ആനന കാന്തിയായി മേവി നിന്നിടുന്ന മാനിനി കമ്പിനോടാടുവാനായി ഉല്ലസിച്ചിടുന്ന പൊന്നൂല എന്നേയ മല്ലക്കുഴകളെയും നീക്കുന്നു. ചോരിവായൊരു ചെന്തൊണ്ടി തങ്കനി ചാരത്തു കണ്ടതു കൊത്തുവാനായി മെല്ലവേ ചെല്ലുന്ന പൈങ്കിളിച്ചുണ്ടെന്നെ ചൊല്ലുവാൻ തോന്നുമെന്നാസി കണ്ടാൽ. മണ്ഡനമായുള്ള കുണ്ടല ഷണ്ഡത്താൽ മണ്ഡിതമായുള്ള ഗണ്ഡം കണ്ടാൽ. സ്വർണം കൊണ്ടുള്ളൊരു കണ്ണാടി തന്നൂടെ ഉണ്ണാടി തിണ്ണം വിറയ്ക്കുമപ്പോൾ. ചോരിവ തന്നോടു നേരായി ചെന്നപ്പോൾ പാരാതെ
തോറ്റോരു ചെമ്പരുത്തി മാല എന്നുള്ളൊരു കൈതവം കൈക്കൊണ്ടു മാലുറ്റു ഞാലൊന്നു കാൺക പാപം. മാറത്തു ചേരുന്നോരാരത്തെ കണ്ടിട്ടോ നേരിട്ടു ചൊല്ലല്ല എന്നു നണ്ണി. ഓഷ്ടങ്ങൾ രണ്ടും മറച്ചു നിന്നിടുന്നു വാട്ടമറ്റിടുമദന്തങ്ങളെ. പുഞ്ചിരിയായതു ചന്ദ്രിക എന്നതങ്ങഞ്ചാതെ ചെല്ലാമെങ്ങെല്ലാരോടും. ഏണാങ്ക മൗലി തന്നേത്ര ചകോരങ്ങൾ കൂണായി മേവുമോ അല്ലയാകിൽ. പൂർണ്ണനായുള്ളൊരു തിങ്കളെ മൗലിയിൽ പൂണ്ടു നിന്നിടുന്നു ശൈവലിംഗം എന്നതേ തോന്നുന്നു താനാനന്ദൻ കീഴേ നിന്നു വിളങ്ങുമക്കണ്ഠം കണ്ടാൽ. വാർമൂലയായൊരു മാലേയക്കുന്നിൽ നിന്നാമന്തം പോന്നങ്ങിറങ്ങിയതു നേരെ. പോകത്തുടങ്ങുന്ന ഭോഗികളെന്നത്രേ ബാഹുക്കൾ തന്നെ ഞാൻ ഉന്നിക്കുന്നു. മെത്തിയെഴുന്നൊരു യൗവനമാകുന്ന മത്തേഭൻ തന്നൂടെ മസ്തകങ്ങൾ കൊങ്കകളായിട്ടു കണ്ടതെന്നിങ്ങനെ അങ്കുരിച്ചിടുന്നതെന്നുള്ളത്തിൽ. ശ്യാമളയായൊരു രോമാളിയാകുന്ന കോമള തുമ്പിക്കൈ കാൺകയാലേ ചൊൽക്കൊണ്ടു മേവുന്നു നാഭിയായുള്ളൊരു പുഷ്കലമായൊരു പുഷ്കരവും. പട്ടുട തന്നൂടെ ചട്ടറും കാന്തി ഞാൻ ഒട്ടേടം ചൊല്ലേണ്ട എന്നു നണ്ണി. ഒട്ടുമേ ചൊല്ലാതെ നിന്നുകൊണ്ടിടുന്നു മുട്ടയോ ചൊല്ലുവാനോർക്കിലാർക്കാം. ചീർത്തു നിന്നിടുന്നോരൽക്കിടം ചെഞ്ചമ്മേ തേർത്തടമെന്നതു നിർണയിച്ചു. പണ്ടു തേന്മേനിയെ ചുട്ടുകളഞ്ഞതിലുണ്ടായ പോരായ്മ പോക്കുവാനായി ചെമ്പൊൽത്താർ ബാണനിത്തേരിൽ കരേറിയിട്ടു ശംഭുതന്മേനി പകുപ്പിച്ചു താൻ. കുംഭിതൻ തുമ്പിക്കൈ തിൺതുട കണ്ടല്ലോ കുമ്പിട്ടു പോരുന്നതിന്നുമേറ്റം. ചൊൽപ്പെറ്റു നിന്നൊരു ശോഭയെ കാണുമ്പോൾ ചെപ്പെന്നു ചൊൽവാനോ തോന്നുമല്ലോ. ഒപ്പില്ലയാതെനിക്കൊപ്പിനെ ചൊന്ന എന്നുൾപ്പൂവിൽ കോപിക്കും ജാനുവപ്പോൾ. എന്നതു മൂലമജ്ജാനുക്കൾ വാഴ്ത്തുവാൻ ഏതുമേ വല്ലാതെ നിന്നിതു ഞാൻ. ദേവീതൻ ചാരുകണങ്കഴൽ നേരൊത്തു മേവി നിന്നിടേണമെങ്ങൾ കണ്ഠം എന്നങ്ങു ചിന്തിച്ചു ചന്ദ്രകലാധരൻ തന്നൂടെ സേവയെ ചെയ്വതിനായി. നിർജ്ജനമായൊരു കാനനം തന്നിൽ പോയി ഷഡ്ജവും പാടി നൽകേക്കി ജാലം. കുറ്റമറ്റിടുന്ന നൃത്തമാടിയിടുന്നു മറ്റൊന്നു ചിന്തിച്ചിട്ടല്ല ചൊല്ലാം. നാക്കികൾ മൗലിയിൽ താവി നിന്നിടുന്ന നാഗമഹാമണി ജാലങ്ങളിൽ പാരമൂരുമ്മി വെഴുന്നു നിന്നിടുമ പാദനാഖങ്ങൾ തന്നംശുജാലം. മീതെ പരന്നു വഴിഞ്ഞതു കാണുമ്പോൾ ശ്വേതമായുള്ളൊരു കൂർമ്മമെന്നേ എന്മാനം തന്നിലെ സന്തതം തോന്നുന്നതംബിക തൻ പ്രപദങ്ങൾ രണ്ടും. മഞ്ജീരം തന്നൂടെ മഞ്ജുളമായൊരു ശിഞ്ചിതമായുള്ള ഹംസനാദം എപ്പോഴും കേൾക്കയാൽ അപ്പാദം ചെഞ്ചമ്മേ ചൊൽപ്പൊങ്ങും പങ്കജമെന്നു വന്നു. വാനവർ കൈകളാം വാരിജം ചെഞ്ചമ്മേ ചൊൽപ്പൊങ്ങും പങ്കജമെന്നു വന്നു. വാനവർ കൈകളാം വാരിജം ചെഞ്ചമ്മേ കാണുന്ന നേരത്തു കൂമ്പുകയാൽ
തിങ്കളെന്നുള്ളൊരു ശങ്കയുമുണ്ടെനിക്കങ്കൂരിച്ചിടുന്നു പാരമുള്ളിൽ. ഉൾക്കാമ്പിൽ തന്നെ ചേർന്നുൾക്ലേശം നിന്നോർത്തൻ ദുഃഖമാം കാന്താരം നീറ്റുകയാൽ. അങ്കിയെന്നുള്ളൊരു ശങ്കയുമുണ്ടെനിക്കങ്കൂരിച്ചിടുന്നു പിന്നെയുള്ളിൽ. ഭക്തരായുള്ളോർ തൻ ചിത്തത്തിൽ മേന്മേലെ മെത്തുമീരുട്ടിനെ തള്ളുകയാൽ. പങ്കജ കാമുകനെന്നൊരു ശങ്കയും അങ്കൂരിച്ചിടുന്നു പിന്നെ പിന്നെ. ഇപ്പദം തന്നിലെ പൊൽപ്പൂപ്പരാഗത്തെ മുൽപ്പാടോ തെണ്ടിത്താൻ കൊണ്ടുപോയി. വാരിജ സംഭവൻ പാരിടമെല്ലാമേ പാരാതെ നിർമ്മിച്ചുവെന്നു കേൾപ്പൂ. എന്നതു കൊണ്ടുപോൽ പന്നഗനായകൻ തന്നൂടെ മൗലിയിൽ ചേർക്കുന്നതും. ഊർജിതരൂപനായി നിർജ്ജരനായുള്ള ധുർജടി താനതു നീറ്റിപ്പിന്നെ ആദരവോടതു പൂച്ചൊന്നു മെയ്യിലിപ്പാദ പരാഗങ്ങളാകെ കൊണ്ടേ. ഊഴരായി ചെന്നു മാതാവിൻ ഗർഭത്തിൽ നൂഴൊല്ല നാമിനി എന്നു നണ്ണി. മാലകന്നിടുമമ്മ മുനിമാരെല്ലാം മൗലിയിൽ ചേർക്കുന്നു ഭാവനയാൽ. ആഗമം തന്നൂടെ കാതലായി മേവുമിപ്പാദപയോജ പരാഗമത്രേ. ഇപ്പാദം തന്നിലെ നിൽപ്പോരു മാനസം കെൽപ്പോടെ ചേർത്താൻ പണ്ടപ്പൗലസ്ത്യൻ. മുഗ്ധേന്ദുശേഖരൻ മിത്രമെന്നുള്ളതും വിത്തേശനെന്നും പേരന്നുണ്ടായി. ഉന്മദം പൂണ്ടോരു വൻമഹിഷാസൂരൻ തന്മദം തീർത്തതിന്നോർക്കിലാർക്കാം. ശുംഭനായി നിന്നുള്ളോരുംബർഗോൻ വൈരീതൻ ഡംഭത്തെ തീർത്തതുമവ്വണ്ണമേ. ഓരോരോ ദാനവ വീരരെ കൊന്നിട്ടിപ്പാരെല്ലാം പാലിപ്പാൻ പാർക്കിലാർക്കാം. ആഗമം താനുമിപ്പാദങ്ങൾ തന്നെ പോയാരാഞ്ഞു പോരുന്നുതിന്നുമെന്നാൽ. ഇങ്ങനെ മേവുമപ്പാദപയോജം ഞാൻ എങ്ങനെ ഇങ്ങനെ എന്നു ചൊൽവൂ. വായ്പോടു നിന്നിട്ടു പിന്നെയും പിന്നെയും കൂപ്പുക എന്നീ മറ്റൊന്നു വല്ലേൻ. കേവലയായൊരു ദേവിയെ വാഴ്ത്തുവാൻ ആവതല്ലെന്നതു ചിന്തിയാതെ കാടായി ചൊല്ലുന്നതെന്തു നീ എന്നല്ലി. മൂഢരായുള്ളോരിൽ മുമ്പുണ്ടല്ലോ പാടവം കൂടാതെ മൂഢരായുള്ളോരോ കാടാകുമാറല്ലോ ചൊല്ലേണ്ടുന്നു എന്നതു പാർക്കുമ്പോഴിന്നു ഞാൻ ചൊന്നതു നിന്ദ്യമല്ലെന്നതും വന്നുകൂടും. അങ്ങനെ പോകതങ്ങമ്പരം തന്നിൽ നിന്നിങ്ങനെയുള്ളൊരു ദേവിയപ്പോൾ താഴെ നിന്നിടുന്ന കംസനോടായിട്ടു കോഴ കളഞ്ഞു പറഞ്ഞു നിന്നാൾ. എന്നെ നീ എന്തിനു കൊല്ലുവാൻ കൂടുന്നു? നിന്നുടെ ഘാതകിയല്ല ഞാനോ? ചാലപ്പിറന്നു വളർന്നുള്ള നിന്നൂടെ കാലേനായുള്ളവൻ ബാലനായി. ഏറ്റവും ദൂരത്തോനല്ല എന്നുള്ളതും തേറ്റി നിന്നിടാമിന്നിന്നോടിപ്പോൾ എന്നീലമെന്നതു നിന്നിലെ നണ്ണിനി കൊന്നുകൊള്ളാകിലോ ഭോജനാഥ. നിന്നെയും നിന്നൂടെ ചേകവന്മാരെയും കൊന്നു നിന്നിടുമബാലകൻ താൻ. കംസനോടിങ്ങനെ സംശയം കൂടാതെ ശംസിച്ചു നിന്നോരു ദേവിയപ്പോൾ മാലോകർക്കേലുന്നൊരാലംബമായിട്ടു ഭൂലോകം തന്നിലെഴുന്നള്ളിനാൻ. സ്ഥാനങ്ങളോരോന്നേ മാനിച്ചു നൽകിനാർ മാനവരെല്ലാരും ദേവിക്കപ്പോൾ. ആരണർ ചെയ്യുന്ന പൂജ
കൊണ്ടു കൊണ്ടാദരവോടു തെളിഞ്ഞു മേന്മേൽ ഭൂലോകം തന്നിൽ വിളങ്ങി നിന്നിടിനാൾ മൂലോക നായികയായ ദേവി. അഞ്ചിതമായൊരു ദേവി തൻ ചൊല്ലെല്ലാം നെഞ്ചകം പൂകിന കഞ്ചനപ്പോൾ വിശ്വസിച്ചിടിനാൻ വിസ്മയിച്ചിടിനാൻ നിശ്വസിച്ചിടിനാൻ നീളെ നീളെ. കെട്ടുപെട്ടിടുന്ന ദമ്പതിമാരെയും പെട്ടെന്നു ചെന്നങ്ങഴിച്ചു പിന്നെ ഓർച്ചയും പൂണ്ടു പറഞ്ഞു നിന്നിടിനാൻ ചാർച്ചയും ചേർച്ചയും വേഴ്ചയുമായി. നിങ്ങൾക്കു ഉള്ളവനല്ല പോൽ എന്നുടെ ഘാതകൻ അന്യനത്രേ. പട്ടങ്ങല്ലെന്നതും വന്നുകൂടി ഈശ്വരവാക്കിന്നു സത്യതയില്ലെന്നത് ആശ്ചര്യമാകുന്നതോർത്തതോറും. ഓരാതെ വന്നിട്ടു ഘോരനായുള്ള ഞാൻ 6 കീടാങ്ങളെ കൊന്നേനല്ലോ. എന്നുടെ വൻപിഴയെല്ലാമേ നിങ്ങളിന്നുന്നിച്ചു കൊണ്ടു പൊറുക്കേണമേ. ഇങ്ങനെ ചെന്നുടൻ തന്നുടെ മന്ദിരം തന്നിലും പൂകിനാൻ ഖിന്നനായി. പിറ്റേന്നാൾ നേരെ ഉറ്റോരെയെല്ലാമേ തെറ്റെന്നു ചാരത്തു കൊണ്ടു പിന്നെ ഉന്നിച്ചു കൊണ്ടു പറഞ്ഞു നിന്നിടിനാൻ കന്യക തന്നോടു ചൊന്നതെല്ലാം. കേട്ടു നിന്നിടുന്ന ദാനവരന്നപ്പോൾ വാട്ടമകന്നൊരു വാർത്ത ചൊന്നാർ. ബാലകനായുണ്ടോ നിൻകാലനായുള്ളോൻ ഭൂലോകം തന്നിലിന്നെങ്കിൽ ഞങ്ങൾ ഒക്കവേ ചാരപ്പുറപ്പെട്ടു ചെന്നോരോ ദിക്കുകളെങ്ങും നടന്നു പിന്നെ കണ്ടിടുന്ന ബാലകന്മാരെയോ കണ്ഠം പിരിച്ചു കഴിക്കാം ചെമ്മേ. ബാലകന്മാരെന്ന വാർത്തകളെങ്ങുമേ ഭൂലോകം തന്നിലില്ലാതെ വണ്ണം കൊന്നിടുന്ന ബാലരെ എണ്ണുമ്പോൾ ഒന്നിവനെന്നതും വന്നുകൂടും. പിന്നെ നമുക്കൊരു വൈരിയും കൂടാതെ നന്നായി വന്നിടും കാലം മേലിൽ. ദേവകളാകുന്ന വൈരികളെന്നീയെ കേവലമില്ല മറ്റൊന്നു വന്നു. ദേവകളെന്നുള്ളതില്ലാതെയാക്കുവാൻ അവതല്ലെങ്കിലും വേണമത്രേ. ദേവകൾക്കുള്ളൊരു വേർപറിച്ചിടുന്ന ദേവമെന്നിങ്ങനെ ചൊല്ലാമല്ലോ. വേരായി നിന്നതിദേവകളെല്ലാവർക്കും വീരനായി പോരുമിന്നാരായണൻ. നാരായണൻ തൻ്റെ വേരായി പോരുന്ന ധാരണരെല്ലാരും വേദങ്ങളും സത്യവും ധർമ്മവും യജ്ഞവും ഗോക്കളും ഇത്തരം പിന്നെയുമുണ്ടു മറ്റും. ആരണരല്ലോ വേദങ്ങൾക്കെല്ലാം ഇന്നാധാരമായിട്ടു നിന്നതെന്നാൽ ആരണരായോരെ കൊന്നു നിന്നിടുമ്പോൾ വേരോടെ പോമല്ലോ വേദങ്ങളും. ആജ്യത്തെ കൊണ്ടല്ലോ യജ്ഞങ്ങൾ ചെയ്യുന്നു രാജ്യത്തിൻ കാരണം ഗോക്കളല്ലോ. ഗോക്കളെയെല്ലാമേ കൊന്നു നിന്നിടുമ്പോൾ പോയ്ക്കേടുമോരോരോ യജ്ഞങ്ങളും. ആരാനുമുണ്ടോ തപസ്സിനെ ചെയ്യുന്നു പാരാതെ ചെന്നു ചേറുപ്പുവെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ വിഷ്ണുവെന്നുള്ളതും മങ്ങിമയങ്ങ് മറഞ്ഞു മാറും. ദേവകളും പോയി വരണ്ടു പോമെന്നുമ്പോൾ വേരോടു വേറായ സാക്ഷി പോലെ. ഇങ്ങനെ ചെയ്യുമ്പോൾ മേലിലെ കാലമോ മംഗലമായിട്ടേ വന്നുകൂടൂ. മാഗധൻ മുമ്പായ ബന്ധുക്കൾ ചൂഴുറ്റു മാന്യരായി നിന്നു സൂക്ഷിക്കാം പിന്നെ. ഇങ്ങനെ ചൊന്നതു കേട്ടോരു കംസൻ താൻ
അങ്ങനെ എന്നു തെളിഞ്ഞു ചൊല്ലി. പൂതന മുമ്പായ ദാനവയൂഥത്തെ ഭൂതലമെങ്ങും നടന്നു നിങ്ങൾ. ബാലകന്മാരുടെ കംസയെ ചെയ്കെന്നു ഹിംസയെ ചെയ്കെന്നു ചാല നിയോഗിച്ചകത്തു പൊക്കാൻ. സ്നാനം തുടങ്ങിന വേലയുമാചരിച്ചൂണും കഴിഞ്ഞു തെളിഞ്ഞു പിന്നെ. പന്തികൾ വാഴ്ത്തുന്ന വാർത്തയും കേട്ടോരോ സുന്ദരമായുള്ള ഗീതങ്ങളും. നർത്തകന്മാരുടെ നൃത്തവും കണ്ടു കണ്ടുത്തമമായുള്ള മന്ദിരത്തിൽ ബന്ധുക്കളായുള്ള മന്നോരുമായിട്ടു സന്തുഷ്ടനായി വിളങ്ങി നിന്നാൻ. ബന്ധുക്കളായുള്ള മന്നോരുമായിട്ടു സന്തുഷ്ടനായി വിളങ്ങി നിന്നാൻ. ഓം സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഓം.